ಸರ್ಕಾರದ ಜನವಿರೋಧಿ ನೀತಿಯನ್ನ ಖಂಡಿಸಿ ಮಂಜೇಶ್ವರ ವಲಯ ಮುಸ್ಲಿಂ ಲೀಗ್ನ ನೇತೃತ್ವದಲ್ಲಿ ಉಪ್ಪಳದಲ್ಲಿ ಪ್ರತಿಭಟನೆ ನಡೆಸಲಾಯಿತು. ಮುಸ್ಲಿಂ ಲೀಗ್ ರಾಜ್ಯಾಧ್ಯಕ್ಷ ಸೈಯದ್ ಮುನವ್ವರ್ ಅಲಿ ಶಿಹಾಬ್ ತಂಗಳ್ ರವರ ನೇತೃತ್ವದಲ್ಲಿ ಪ್ರತಿಭಟನೆ ನಡೆಯಿತು. ಈ ಸಂದರ್ಭದಲ್ಲಿ ಮಂಜೇಶ್ವರ ವಲಯ ಯೂತ್ ಲೀಗ್ ಅಧ್ಯಕ್ಷ ಮುಕ್ತಾರ್, ಮುಸ್ಲಿಂ ಲೀಗ್ ಜಿಲ್ಲಾ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಎಂ ಅಬ್ಬಾಸ್, ಮುಸ್ಲಿಂ ಲೀಗ್ ಜಿಲ್ಲಾ ಕೋಶಾಧಿಕಾರಿ ಯೂಸುಫ್ ಉಳ್ವಾರ್ ಮೊದಲಾದವರು ಪ್ರತಿಭಟನೆಯಲ್ಲಿ ಭಾಗವಹಿಸಿದರು. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 5 മണി വാർത്ത ഒരു കാലത്ത് ഇട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കോമഡി പോലെയാണ് ഇപ്പോൾ ജനങ്ങൾ അത് കാണുന്നത്. ഇന്ന് പറയുന്ന കാര്യം നാളെ മറ്റൊന്നായി തിരിച്ചുകൊണ്ട് പറയുന്ന ഒരു കേരളത്തിന്റെ ഒരു മണ്ടനായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യമായി ഒരു കാര്യം ഏതെങ്കിലും അതിന്റെ വകുപ്പ് തല മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്ക് മുമ്പായി പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അത് മാറ്റി പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. കാരണം എല്ലാ കാര്യവും തൻ്റെ കയ്യിൽ നിന്ന് മാത്രം കേരള ജനത അറിയണമെന്നാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നത്. ഞങ്ങൾക്കറിയാം, ഇവിടെ വരുന്ന ബാക്കിയുള്ള പ്രവാസികൾക്കെതിരെ ഈ സർക്കാർ നടത്തുന്ന ജനദ്രോഹ നടപടികൾക്ക്